ഓം നമോ ഭഗവതേ വാസുദേവായ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നാരദസ്തുതി. സിദ്ധഗന്ധർവ വിദ്യാധര ഗുഹ്യക യക്ഷ ഭുജംഗാസ്പ പരോ വൃന്ദവം കിന്നരച്ചാരണ കിംപുരുഷമാന്മാരും പന്നകതാപസദേവ സമൂഹവും പുഷ്പവർഷം ചെയ്തു ഭക്ത്യാ പുകഴ്ത്തിനാർ ചിൽപുരുഷം പുരുഷോത്തമമദ്വയം ദേവമുനീശ്വരൻ നാരദനും തഥാ സേവാർത്ഥമമ്പോടവതരിച്ചിടിനാൻ രാമം ദശരഥനന്ദനമുൽപ്പല ശ്യാമളം കോമളം ബാണധനുർധരം പൂർണ്ണചന്ദ്രാനനം കാരുണ്യപീയൂഷ പൂർണ്ണസമുദ്രം മുകുന്ദം സദാശിവം രാമം ജഗദഭിരാമമാത്മരാമമാധോ മോദമാർദ്ദ പുക എന്നു തുടങ്ങിനാൻ. സീതാപദേ രാമ രാജേന്ദ്ര രാഘവ ശ്രീധര ശ്രീനിധേ ശ്രീ പുരുഷോത്തമ ശ്രീരാമദേവദേവേശ ജഗന്നാഥ നാരായണാഖിലാധാര നമോസ്തുതേ. വിശ്വസാക്ഷിൻ പരമാത്മൻ സനാതന വിശ്വമൂർത്തേ പരബ്രഹ്മമേ നവദൈവമേ. ദുഃഖസുഖാദികളെല്ലാം അനുദിനം കൈക്കൊണ്ടു മായയാ മാനുഷാകാരനായി ശുദ്ധ തത്വജ്ഞനായി ജ്ഞാനസ്വരൂപനായി സത്യസ്വരൂപനായി സർവലോകേശനായി സത്വങ്ങളുള്ളിലെ ജീവസ്വരൂപനായി സത്വപ്രധാന ഗുണപ്രിയനായി സദാ വ്യക്തനായ വ്യക്തനായതി സ്വസ്ഥനായി നിഷ്കളങ്കനായി നിരാകാരനായി ഇങ്ങനെ നിർഗുണനായി നിഗമാന്ത വാക്യാർത്ഥമായി ചിദഗ്നതമാവാ ശിവനായി നിരീഹനായി ചക്ഷൂരുമിരീക കാലത്തു സൃഷ്ടിയും ചക്ഷുർനിമീലം കൊണ്ടു സംഹാരവും രക്ഷയും നാനാവിധാവതാരങ്ങളാൽ ശിക്ഷിച്ചു ധർമ്മത്തെയും പരിപാലിച്ചു നിത്യം പുരുഷ പ്രകൃതിക്കാലാഖ്യനായി ഭക്തപ്രിയനാം പരമാത്മനെ നമഃ. യാതൊരാത്മാവിനെ കാണുന്നതെപ്പോഴും ചെയ്ത സീതാവസേന്ദ്രന്മാർ നിരാശയാ തത്സ്വരൂപത്തിനായി കൊണ്ടു നമസ്കാരം. ചിത്സ്വരൂപ പ്രഭോ നിത്യം നമോസ്തുതേ. നിർവികാരം വിശുദ്ധജ്ഞാനരൂപിണം സർവലോകാധാരമാദ്യം നമോ നമഃ. ത്വൽപ്രസാദം കൊണ്ടു ഇഞ്ഞു മറ്റൊന്നിനാൽ ത്വൽബോധമുണ്ടായി വരികയുമില്ലല്ലോ. ത്വൽപാദപത്മങ്ങൾ കൊണ്ടു സേവപ്പതിപ്പനിൻ എപ്പോഴും അവകാശമുണ്ടായതും ചിൽപുരുഷ പ്രഭോ നിഷ്കൃപാവൈഭവ എപ്പോഴും എന്നുള്ളിൽ വാഴ്കജകൽപ്പതേ. കോപ കാമദ്വേഷ മത്സരാ പണ്യ ഗ്രോപമോഹാദി ശത്രുക്കളുണ്ടാകയാൽ മുക്തിമാർഗങ്ങളിൽ സഞ്ചരിച്ചിടുവാൻ ശക്തിയുമില്ല നിൻ ബലവശാൽ ത്വൽകഥാ പീയൂഷപാനവും ചെയ്കൊണ്ടു കൊമ്പിൽ നിന്നെയും ധ്യാനിച്ചാരാൻ നാരദം. ത്വൽപൂജയും ചെയ്തു നാമങ്ങൾ ഉരച്ചിച്ച് പ്രപഞ്ചത്തിലൊക്കെ നിരന്തരം നിൻ ചരിതങ്ങളും പാടി വിശുദ്ധനായി സഞ്ചരിപ്പായാൻ അനുഗ്രഹിക്കണമേ. രാജരാജേന്ദ്ര രഘുകുലനായക രാജീവലോചന രാമരമാപദേ. പാതിയും പോയിതു പ്രഭാ ഭൂഭാരമിന്നു നീ ബാധിച്ചു കുംഭകർണനു തന്നെ കൊள்കയാൽ ഭോഗീന്ദ്രനാകിയ സൗമിത്രിയും നാളെ മേഘനിനാഥനെ കൊല്ലുമായോധനെ പിന്നെ മറ്റൊരാൾ ഗതസുഗ്രീവനെ ദയാൽ കൊന്നു ജഗത്രയം രക്ഷിച്ചു കൊള്ളുക. ഞാനിനി ബ്രഹ്മലോകത്തിനു പോകുന്നു മാനവവീര ജയിക്ക ജയിക്ക നീ. ഇത്തം പറഞ്ഞു വണങ്ങി സ്തുതിച്ചതിൽ ഭക്തിമാനാകിയ നാരദനും തഥാ രാഘവനോടനുവാദവും കൈക്കൊണ്ട് വേഗേനെ പോയി മറഞ്ഞിടിനാനന്നേരം. അധികായവധം. സിദ്ധഗന്ധർവ വിദ്യാധര ഗുഹ്യകയക്ഷ ഭുജംഗകാപ്സരോ വൃന്ദവും കിന്നരച്ചാരണ കിംബു പുരുഷന്മാരും പന്നകതാപ്സരസേവ സമൂഹവും പുഷ്പവർഷം ചെയ്തു ഭക്തി പുകഴ്ത്തിനാച്ചിൽ പുരുഷൻ പുരുഷോത്തമമദ്വയം ദേവമുനീശ്വരൻ നാരദനും തഥാ സേവാർത്ഥമമ്പോടവതരിച്ചിടിനാൻ. രാമം ദശരഥനന്ദനം ഉൽപൽക്ഷ ശ്യാമളം ശ്യാമളം ബാണധനുർധരം പൂർണ്ണചന്ദ്രാനനം കാരുണ്യ പീയൂഷ പൂർണ്ണസമുദ്രം മുകുന്ദം സദാശിവം രാമൻ ജഗത രാമ രാമ രാത്മ രാമ രാമ മോദമാർദ്ദ പുക എന്നു തുടങ്ങിനാൻ. സീതാപദേ രാമ രാജേന്ദ്ര രാഘവ ജഗന്നാഥ നാരായണാഖിലാധാര നമോസ്തുതേ. വിശ്വസാക്ഷിൻ പരമാത്മൻ സനാതന വിശ്വമൂർത്തേ പരബ്രഹ്മേ ദൈവമേ. ദുഃഖസുഖാദികളുമെല്ലാം അനുദിനം കൈക്കൊണ്ട് മായാമാനുഷികകാരനായി ശുദ്ധ തത്വജ്ഞനായി ജ്ഞാനസ്വരൂപനായി സത്യസ്വരൂപനായി സർവലോകേശനായി സത്വങ്ങളുള്ളിലെ ജീവസ്വരൂപനായി സത്വപ്രധാന ഗുണപ്രിയനായി സദാ വ്യക്തനായ ദിനസ്വസ്ഥനായി
നിത്യനായി നിഷ്കളനായി നിരാകാരനായി ഇങ്ങനെ നിർഗുണനായി നിഗമാന്ത വാക്യാർത്ഥമായി ചിൽക്കനാത്മാവായി ശിവനായി നിരീഹനായി ചക്ഷുരു നിമീലന കാലത്തും ദൃഷ്ടിയും ചക്ഷു നിമീലനം കൊണ്ടു സംഹാരവും രക്ഷയും നാനാവിധാവതാരങ്ങളാൽ ശിക്ഷിച്ചു ധർമ്മത്തെയും പരിപാലിച്ചു നിത്യം പുരുഷ പ്രകൃതി കാലാഖ്യനായി ഭക്തപ്രിയനാം പരമേത്മനെ നമ യാതൊരാത്മാവിനെ കാണുന്നതിപ്പോയും ചെയ്ത സീതാപസേന്ദ്രന്മാർ നിരാശയാം ത്വത്സ്വരൂപത്തിനായി കൊണ്ടു നമസ്കാരം ചിത്സ്വരൂപ പ്രഭോ നിത്യം നമോസ്തുതേ നിർവികാരം വിശുദ്ധ ജ്ഞാനരൂപിണം സർവലോകാധാരമാദ്യം നമോ നമഃ ത്വൽപ്രസാദം കൊണ്ടു ഇഞ്ഞു മറ്റൊന്നിനാൽ ത്വൽപുതമുണ്ടായി വരികയുമില്ലല്ലോ ത്വൽപാദ പത്മങ്ങൾ കണ്ടു സേവിപ്പതിനെപ്പോഴും നിനക്ക് അവകാശമുണ്ടായതും ചിൽപുരുഷപ്രഭോ നിൻ കൃപാവൈഭവമേം എപ്പോഴും ഉള്ളിൽ വായിക ജലകൽപ്പതേ കോപകാമദ്വേഷ മത്സര കാർപണ്യലോഭ മോഹാദി തത്രുക്കൾ ഉണ്ടാകയാൽ മുക്തിമാർഗങ്ങൾ ഇന്ന് സഞ്ചരിച്ചിടുവാൻ ശക്തിയുമില്ല നിന്മായ ബലവശാൽ ത്വൽകഥാ പീയൂഷപാരവും ചെയ്തു കൊണ്ടുകൊമ്പിൽ നിന്നെയും ധ്യാനിച്ചനന്തരം തൽപൂജയും ചെയ്തു നാമങ്ങൾ ഉച്ചരിച്ചു പ്രപഞ്ചത്തിലൊക്കെ നിരന്തരം നിൻ ചരിതങ്ങളും പാടി വിശുദ്ധനായി സഞ്ചരിപ്പാനായി അനുഗ്രഹിക്കണമേ രാജരാജേന്ദ്ര രഘുകുല നായക രാജീവലോചന രാമരമാപതേ പാതയും പോയത് ഭൂഭാരമെന്നു നീ ബാധിച്ച കുംഭകർണൻ തന്നെ കൊள்കയാൽ ഭോഗീന്ദ്രനാകിയ സൗമിത്രയും നാളെ മേഘനിനാഥനെ കൊല്ലുമായോധനെ പിന്നെ മറ്റന്നാൾ ദശഗ്രീവനെ അബ്ദനാൽ കൊന്നു ജഗത്രയം രക്ഷിച്ചു കൊള്ളുക ഞാനിനി ബ്രഹ്മലോകത്തിനു പോകുന്നു മാനവ വീര ജയിക്കനെ ഇത്തം പറഞ്ഞു വണങ്ങി സ്തുതിച്ചതി ഭക്തിമാനാകിയ നാരദനും തഥാ രാഘവനോട് അനുവാദവും കൈക്കൊണ്ട് വേഗേനെ പോയി മറഞ്ഞിടുന്നാനന്തരം ഇന്ദ്രജിത്തിന്റെ വിജയം മക്കളും തമ്മിമാരും മരുമക്കളും മകൾ മക്കത്തോറും പടനായകന്മാരും മന്ത്രികളും മരിച്ചിടനാനേറ്റവും എന്തിനി നല്ലതു ശങ്കര ദൈവമേ ഇത്തം വിലാപിച്ചു നേരത്തു ചെന്നിന്ദ്രജിത്തും നമസ്കരിച്ചിടിനാൻ താതനെ ഖേദമുണ്ടാകരുതേതുമേ മനസ്സേ താതനു താനിക ജീവിച്ചിരിക്കവേ ശത്രുക്കളെ കൊല ചെയ്തു വരുന്നതുണ്ടനും തീർക്കനിങ്ങളുമേ സ്വസ്ഥനായി വായുക ചിന്തയും കൈവിട്ട് യുദ്ധേ ജയിപ്പാൻ അനുഗ്രഹിക്കണമേ എന്നതു കേട്ടു തനിയനെയും പൂർണ്ണൻ എന്നെ സുഖമേ ജയിച്ചു വരികനി വമ്പനാം പുത്രനായി കുമ്പിട്ടു താതനെ തത്തൻ പലയോട് നടന്നു തുടങ്ങിനാർ ശംഭുപ്രസാദം വരുത്തുവാനായി ചെന്നു ജംബാരിജിത്തും നികുംബ ലപ്പൂക്കിതോ സംഭാരജാലവും സമ്പാദ്യത സാദരം സംഭാവ്യ ഹോമം ആരംഭിച്ചതന്തേനം രക്തമാല്യം വരഗന്ധാനവേനം യുക്ത സാന്നിത്ര ഗുരുപാദദേശനിതം ഭക്തി പൂണ്ടജ്വലിപ്പിച്ച അഗ്നിദേവനെ ശക്തി തനിക്കായി വർദ്ധിച്ചു വരുന്നവനായി നത്തഞ്ചരാദീപ പുത്രനെ എത്രയും വ്യക്തവ്യർണ സ്വര മന്ത്ര പുരസ്കൃതം കർത്തവ്യമായുള്ള കർമ്മം കഴിച്ചിതു ചിത്രഭാനു പ്രസാദത്താൽ ഉദിതം ശസ്ത്രാസ്ത്ര ചാപരദാദികളും അന്തർദാന വിദ്യയും ലബ്ധ്വാ നിരാകുലം ഹോമസമാപ്തി വരുത്തി പുറപ്പെട്ടു രാമാദികളോട് പോരിനായ ശരൺ പോർക്കളം പൂക്കൊരു നേരം കവികളും രാക്ഷസനെ ചെറുത്തു നടത്തിനാൽ മേഘജാലം വർഷിക്കുന്നതു പോലെ മേഘനാഥൻ കാണാ തൂകി തുടങ്ങിനാർ പാഷണ പർവ്വത വൃഷാദികൾ കൊണ്ട് ഭീഷണന്മാരായ വാനവ വീരരും ദാരുണമായി പ്രഹരിച്ചു തുടങ്ങിനാർ വാനരകാജി പദാതിഥികളും അന്തകൻ പുരയിൽ നിന്നു ചെന്നു പുക അന്തം വരുത്തുന്നതു കണ്ടൊരു രാവണി സന്താപമത്തോട് അന്താദനവും ചെയ്തു സന്തതം തൂകിനാൽ ബ്രഹ്മാസ്ത്ര സഞ്ചയം വൃക്ഷങ്ങൾ വെന്തു മുറിഞ്ഞു വീഴും വണ്ണം വൃക്ഷപ്രഭരന്മാർ വീണു തുടങ്ങിനാൽ വമ്പര മർക്കടന്മാരുടെ മെയ്യവിൽ 150 100 200 500 അമ്പുകൾ കൊണ്ടു പിളർന്നു തെരുതെരെ കമ്പം കലർന്നു മോഹിച്ചു വീണിടിനാൽ 50 ബാണം വിവിധനേറ്റു പുരർ 50 മൈതരും 5 ജലന്മാർ ഗജന്മേലും 90 ബാണം നളനും തെറിച്ചത് വണ്ണമേറ്റു ഗന്ധമാദനം മെയ്യിലും ഈരൊമ്പ് തെറ്റിലും നീലനും 30 മിറ്റുഞ്ചു ബാണങ്ങൾ ജാമ്പവാൻ മെയ്യും 6 പനസ്വരമേയു വിനീത നീരാരു സുഷേണനും 8 കുമുദനും 6 ബാണം മൃദഞ്ജനും കേസരിക്ക് 6 9 വന്നിട്ടു 10 ശതബലി 9 ധൂമ്രനും 10 മുരട്ടതും പ്രമാദിക്കമേറ്റതു 19 15 മേറ്റിതു ശക്തിയോറും വേഗ ദർശിക്കതുപോലെ 40 കൊണ്ടു തതിമുഖൻ മെയ്യിലും 42 ഗവാക്ഷണമേറ്റിതു 3 ഗവയനും 5 ശരഭനും 3 4 മേറ്റു സുമുഖനും ദുർമുഖനേറ്റിനരി 4 സമ്മാനമായ 61 താരനും ജ്യോതിർമുഖനും 60 പുനഃതാതങ്കമോട് 50 അഗ്നിവേദനും അംഗതന്മേലെ 25 കൊണ്ടിതു തുങ്കനും
വാഴും സുഗ്രീവനേറ്റു ശതശതം ഇത്തം കപിലകുലനായകന്മാരും മത്തത്തെയു കോടിയും വീണിതു ഭൂതലെ മർക്കടന്മാരിപത്തൊന്നു വെള്ളവും മർക്കടതനയനും വീണുരനന്തരം ആപതില്ലേതും ഇന്നിനു നമുക്കെന്നു ദേവദേവന്മാരും അന്യോന്യം അന്നേരം വ്യാകുലം പൂണ്ടു പറഞ്ഞു നിൽക്കേരുഷാര രാഘവന്മാരെയും ഏതു വീതിടിനാൻ മേഘനാഥൻ മഹാവീര്യവൃതധരൻ ശോകഭീഷണനായി നിശ്ചലമായതു ലോകവും കൂണപാതി ജഗത്തിനായി ആകണ്ഠവാരിയും ശംഖനാദം ചെയ്തു വേഗേന ലങ്കയിൽ പോക്കിരുന്നീരിനാൽ ലേഖസമൂഹവും മായ്തീശ്വരാചരൻ ഔഷധത്തിനായി ഹനുമാന്റെ ഗമനം. കൈകേയസി നന്ദനായ വിഭീഷണൻ ഭാഗവതോത്തമൻ ഭക്തപരായണൻ പോകുവാൻ മേലി പലാപത്തു ഞാനെന്നോർത്ത് പോർക്കളം കൈവിട്ടു വാങ്ങി നിന്നിടിനാൻ കൊള്ളിയും ഇന്നിക്കിടങ്ങളിൽ പ്രാണനുള്ളവരായരണെന്ന് ഏണമെന്നോർത്തു നോക്കി നോക്കി സഞ്ചരിച്ചു തുടങ്ങിനാൻ ആകമറ്റും വായുപുത്രനും അന്നേരം ആരിനിയുള്ളതെന്നു സഹായത്തിനെന്നാരായിക വേണമെന്നോർത്തവനും തഥാ ശാഖാമൃഗങ്ങൾ കിടക്കുന്നവർകളിൽ ചാകാതെ വരില്ലെന്നു നോക്കുവാൻ ഏകാഗിയായി നടക്കുന്ന നേരം തത്ര രാഘവ ഭക്തൻ വിഭീഷണനെ കണ്ടു. തമ്മിൽ അന്യോന്യം അറിഞ്ഞു ദുഃഖം പൂണ്ട് നിർമ്മലന്മാരായി നടന്നിരാൻ പിന്നെ പാദോജ സംഭവ നന്ദനൻ ജാമ്പവാൻ താതാനുഗ്രഹം കൊണ്ട് മോഹം തീർന്നു കണ്ണുമിയി പരുതാനറിഞ്ഞക്കുമ്പോളു ചെന്നു വിഭീഷണൻ ചോദിച്ചതാദരാൽ നിന്നുടെ ജീവനുണ്ടോ കവി പുങ്കവ നന്നായിതെങ്കിൽ നീ എന്നറിഞ്ഞിതോ കണ്ണുമിയിച്ചു കൂടാ രുതിരം കൊണ്ട് നിന്നുടെ വാക്കുകൾ കേട്ടുള്ളിൽ വിവാദിമേ രാക്ഷസരാജൻ വിഭീഷണൻ എന്നതു സാക്ഷാൽ പരമാർത്ഥം എന്നോട് ചൊല്ലുക സത്യം വിഭീഷണനായതു ഞാനെടോ സത്യമതേ പുനരെന്നതു കേട്ടവൻ ചോദിച്ചിതാ സദാശീരുദ്ധീശ്വരൻ തന്നോട് ബോധമുണ്ടല്ലോ ഭവാൻ ഏറ്റമാകയാൽ മേഘനാഥാശസ്ത്രങ്ങൾ ഏറ്റുമരിച്ചൊരു ശകാമൃഗങ്ങളിൽ നമ്മോട് മാരുതി ജീവനോടെ പുനരങ്ങാനുമുണ്ടെങ്കിൽ ആവതെല്ലാം തീരയണമെന്നെനിക്കടോ ചോദിച്ചിതാശു വിഭീഷണൻ എന്തടോ വാദാത്മജനിൽ വാത്സല്യമുണ്ടായതും രാമസൗമിത്രി സുഗ്രീവംഗദാദികൾ ആമവരെവരും ശേഷിച്ചു നീ ചോദിച്ചതെന്തു സമീരണ പുത്രനെ ബോധിച്ചതെന്തവനെ കുറിച്ചേറ്റവും എങ്കിലോ കേൾക്കണി മാരുതിയുണ്ടെങ്കിൽ സങ്കടമില്ല മറ്റാർക്കും എന്നാനും മാരുതപുത്രൻ മരിച്ചതെന്നാകിലിൽ മറ്റാരുമേക്കില്ല മരിച്ചതെനൊക്കുമേ സാരസ സംഭവ പുത്രവാക്യം കേട്ടു മാരുതിയും ബഹുമാനിച്ചു സാദരം ഞാനിതല്ലോ മരിച്ചെന്നവൻ കാക്കല മോദമുൾക്കൊണ്ടു വീണു വണങ്ങിനാൻ ഗാഠമായ ശേഷവും ചെയ്തു ജാമ്പവാൻ കൂടെ തലത്തിൽ മൂകർന്നു ചൊല്ലിയിടിനാൻ മേഘനാഥാസ്ത്രങ്ങൾ ഏറ്റുമരിച്ചൊരു ശാഖാമൃഗങ്ങളെയും പിന്നെ നമ്മുടെ രാഘവന്മാരെയും ജീവിച്ചിരുത്തുവാൻ ആകുന്നവരാരുമില്ല നീ എന്നിയെ പോക വേണം നീ ഹിമവാനെയും കടന്നാകും മറ്റു കൈലാസ ശൈലത്തോളം കൈലാസ സന്നിധിയിൽ ലിംഗ ഋഷഭാദ്രി മേലുണ്ടു ദിവ്യൌഷധങ്ങൾ അറികനി നാലുണ്ടു ദിവ്യൌഷധങ്ങൾ അവിറ്റിനു നാലിനും നാമങ്ങൾ കേട്ടുകൊള്ളുക മുമ്പിൽ വിശല്യകരണിയ എന്നോടു പിമ്പു സന്താന കരണി മൂന്നാമതും നല്ല സുവർണ കരണി നാലാമതും ചൊല്ലുവാൻ ഞാൻ മൃതസഞ്ജീവനി സഖ്യം രണ്ടു ശൃംഖങ്ങൾ ഉയർന്നു കാണാം അവ രണ്ടിലും മധ്യേ മരുന്നുകൾ നിൽപ്പതും ആദിത്യനോളം പ്രഭയുണ്ടു നാലിനും വേദസ്വരൂപങ്ങൾ എന്നും അറികനി വാരാനിധിയും വനങ്ങൾ ശൈലങ്ങളും ചാരുനദികളും രാജ്യങ്ങളും കടന്നാകരാൽ വരിക മരുന്നുകളും കൊണ്ട് മാരുതനന്ദന പോകനി വൈകാതെ ഇതം വിധിസുതൻ വാക്കുകൾ കേട്ടവൻ ഭക്ത്യാ തൊയ്യുതു മഹേന്ദ്രമേറിയിടിനാൻ മേരുവിനോളം വളർന്നു ചമഞ്ഞവൻ വാരുനിധിയും കുലപർവ്വതങ്ങളും ലങ്കയും രാക്ഷസരും വിറയ്ക്കുന്നു വണ്ണം ശങ്കാഹിരഹിതം കരുതത്തോടറിഞ്ഞാൽ വായുവേഗേന കുതിച്ചുയർന്നമ്പരെ പോയവൻ നിരാഹാര ശൈലവും പിന്നിട്ടു വൈരിഞ്ച മണ്ഡപവും ശങ്കരശൈലിയും നേരെ ധരാത നരതയും മകളാപുരം മേരുഗിരിയാഭിഷേകൻ കണ്ടു മാരുതി വിസ്മയപ്പെട്ടു നോക്കിയിടിനാൻ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.